ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വൈ പോലൊരു പാലം കാണണമെങ്കിൽ മലമ്പുഴ പഞ്ചായത്തിലെ വാരണിയിൽ എത്തിയാൽ മതി. 2018 പ്രളയത്തിലാണ് വാരണി പാലം വൈ പോലെയായത്. വർഷം 3 കഴിഞ്ഞു, എന്നിട്ടും അധികാരികൾക്ക് ഇതുവരെയും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അല്ല, ചെയ്തു. ഒരു മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചു, അത്രമാത്രം. മലമ്പുഴ പഞ്ചായത്തിലെ 6, 7, 8 വാർഡുകളിലെ ജനങ്ങൾക്ക് അക്കരെ ഇക്കരെ പോകണമെങ്കിൽ വാരണി പാലമാണ് ആശ്രയം. പാലം തകർന്നതിനാൽ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയാണിപ്പോൾ. കഴിഞ്ഞ 3 വർഷം മുമ്പുള്ള പ്രളയത്തിൽ തകർന്ന ഒരു സംഭവമാണ് ഇത്, ഈ പാലം. ആ സമയത്ത് തന്നെ അതിന് മുന്നേ തന്നെ നമ്മൾ ഭീഷണിയുണ്ട് പാലത്തിൽ, ഇതിൻ്റെ ബലക്ഷയമുണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാട്ടുകാരൻ നിലയ്ക്ക് നമ്മൾ പരാതികൾ കൊടുത്തതായിരുന്നു പഞ്ചായത്തിൽ. അതവർ വേണ്ടപടി നോക്കിയില്ല. ആദ്യത്തെ പ്രളയത്തിൽ തന്നെയാണ് ഇത് ഈ അവസ്ഥയിലേക്ക് ആയത്. അന്ന് കുറേ പേര് ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ അപകടം നടക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. തലനാര കഴിക്കാണ് അവർ രക്ഷപ്പെട്ടത്. അങ്ങനെ നോക്കുമ്പോൾ തന്നെ കഴിഞ്ഞ 3 വർഷം മുമ്പും GSൻ്റെ ഭരണകാലത്തും അതുമാതിരി ഇപ്പോൾ ഉള്ള രണ്ടാം CPM ഭരണസമിതിയിലും ഇത് നമ്മൾ ചർച്ച ചെയ്തായിരുന്നു. 9 ലക്ഷം രൂപ ആദ്യം പാസ്സായിരുന്നതെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ തറ മേൽപ്പാലത്തിൻ്റെ ഫണ്ടിൽ നിന്ന് ഒരു 9 ലക്ഷം രൂപ ബാക്കി ഇരുത്തിയിട്ടുണ്ടെന്നാണ് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്വേഷിച്ചപ്പോൾ പക്ഷേ ഇത് 9 ലക്ഷം രൂപയിലൊന്നും ഈ പാലം പണി പൂർത്തിയാക്കാൻ പറ്റില്ല എന്നുള്ളത് അന്ന് കൊടുത്ത മുന്നറിയിപ്പ് മാതിരി നമ്മളിപ്പോഴും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവർ പറയുന്നത് 9 ലക്ഷം കൊണ്ട് ഫണ്ട് നടക്കില്ല എന്ന് പറഞ്ഞിട്ട് 21 ലക്ഷം രൂപ വേണം, ഫണ്ടിൻ്റെ അപാകത മൂലമാണ് ഇത് ചെയ്യാൻ പറ്റാത്തത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ MLA ഓഫീസും ബാക്കിയുള്ള പഞ്ചായത്തിലും അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതിന് ഒരു ഫോളോഅപ്പ് സംഭവങ്ങളോ നടക്കുന്നില്ല. ഏകദേശം 1000 കണക്കിന് കുടുംബങ്ങൾ മലമ്പുഴ പഞ്ചായത്തിൽ 6ാം വാർഡ്, 5ാം വാർഡ് കർഷക മേഖലയാണ്. അപ്പോൾ അത്യാവശ്യം ട്രാക്ടറുകൾ അങ്ങനെ ലോഡ് വണ്ടികളൊക്കെ സഞ്ചരിക്കേണ്ട ഒരു മെയിൻ പാലം തന്നെയാണിത്. ഇതിപ്പോൾ സഞ്ചാരയോഗ്യമല്ലാത്ത കൊണ്ട് ഒരു ബസ്സാണ് ഇതിൽ ഓടുന്നുണ്ടായിരുന്നത്, റൂട്ടുള്ളത്. ആ ബസ്സും ഇല്ല. അപ്പോൾ ജനങ്ങൾ ഒരുപാട് ചുറ്റിയിട്ട് ഏകദേശം 10-15 കിലോമീറ്റർ ചുറ്റിയിട്ടാണ് അവർക്കൊരു ഗതാഗത യോഗ്യമായിട്ടുള്ളൊരു നല്ല റോട്ടിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നത്. ഇത് നമ്മൾ തുടരെ MLA ഓഫീസുമായി ബന്ധപ്പെടുന്നുണ്ട്. പക്ഷേ യാതൊരുവിധ അഴിച്ചിട്ടമാതിരി ഈ സ്ഥലം എന്താ പറയുക, ഒരു ദ്വീപ് എന്നുള്ള നിലയ്ക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല. 2018 പ്രളയത്തിൽ കുത്തിയൊഴുകി വന്ന വെള്ളപ്പാച്ചിലാണ് വാരണിപ്പാലത്തിൻ്റെ തൂണുകളിൽ ഒന്ന് തകർന്നത്. അന്ന് മുതൽ പാലം നടുവൊടിഞ്ഞ് കിടപ്പാണ്. പ്രഖ്യാപനങ്ങൾ ഒത്തിരി വന്നു, അതുമാത്രമാണ് ഉണ്ടായത്. വലിയ വാഹനങ്ങൾ കയറി അപകടമുണ്ടാകാതിരിക്കാൻ പാലത്തിൽ നിയന്ത്രണം വച്ചു. അതോടെ ആംബുലൻസുകൾക്ക് പോലും വരാൻ കഴിയാതെയായി. ആംബുലൻസ് കിടക്കില്ല. പിന്നെ അപ്പുറത്തുള്ളവർക്ക് ഇങ്ങോട്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ്. പാലം വേഗം ശരിയായ എല്ലാവർക്കും സൗകര്യങ്ങളാണ്. അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് വരാനും എല്ലാത്തിനും ഒരു അസുഖം വന്നാൽ ഒരു ആംബുലൻസോ ഒരു വണ്ടിയോ പെട്ടെന്ന് വരില്ലല്ലോ. അപ്പം അതൊക്കെ ഒരു ബുദ്ധിമുട്ട് തന്നെയല്ലേ. വേഗം ഒന്ന് ശരിയായി കിട്ടിയാൽ എല്ലാവർക്കും നല്ല സൗകര്യങ്ങളായി. 3 വർഷമായിട്ടും പാലം തകരാതെ നിൽക്കുന്നത് അത്ഭുതമാണ്. മലമ്പുഴയിൽ വിനോദസഞ്ചാരത്തിനെത്തുന്നവർ ഈ പാലം കൂടി ഒന്ന് കാണുന്നത് നല്ലതാണ്. ഇനി ഇങ്ങനെയൊരു കാഴ്ച മറ്റൊരിടത്തും കാണാൻ കഴിയില്ല. സ്ഥലത്തെ പ്രധാനികൾ പല പ്രഖ്യാപനങ്ങളും ഇനിയും നടത്തും. അത് തെരഞ്ഞെടുപ്പാകുമ്പോൾ ആണെന്ന് മാത്രം. കാരണം വോട്ട് വേണം, അല്ലാതെ പാലം ശരിയാകണമെന്നില്ല.